Hi guys, അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എനിക്ക് വന്നിട്ടുള്ള രണ്ട് കൊറിയറാണ്. കൊറിയറിനകത്തുള്ളത് രണ്ട് പ്രോട്ടീൻ സപ്ലിമെന്റ്സ് ആണ്. അപ്പോൾ എന്തിനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ വാട്സപ്പിലും FBയിലൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്. അതായത് വേറൊന്നുമല്ല, അവർ ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് ഒരുപാട് ഫേക്ക് പ്രൊഡക്ട്സ് ആണ് വരണം. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ ക്യാഷ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലത്തുള്ള ഫ്രോഡ് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, നമുക്ക് ഇന്ത്യയിലേക്ക് ഇന്റർനാഷണൽ സപ്ലിമെന്റ്സ് ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടറാണ് ബ്രൈറ്റ് ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ തന്നെ ഒരു എലൈറ്റ് പാർട്ടാണ് TM ന്യൂട്രീഷൻ. നമുക്ക് ഒരിക്കലും ബ്രൈറ്റ് ന്യൂട്രീഷന്റെ അടുത്തുനിന്ന് ഒരു റീറ്റെയിൽ എമൗണ്ടിൽ റീറ്റെയിൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു TM ന്യൂട്രീഷൻ ഇരുന്ന ഐറ്റംസ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ അവരൊരു എലൈറ്റ് പാർട്ണർ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 100% നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും, ജെന്യൂൻ പ്രൊഡക്ട്സ് ആണെന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ഓൺലൈൻ സൈറ്റിലൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെയുള്ള ആ ഒരു റീസണബിൾ പ്രൈസ് തന്നെയാണ് അവർ സാധനങ്ങൾ സെല് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ ഒരു ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ഒരു ഡീലറെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമുക്ക് വന്നേക്കുന്ന കൊറിയർ. രണ്ട് കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടും നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കാർട്ടൺ ബോക്സിലാണ് അവർ ഐറ്റംസ് എല്ലാം പ്രൊവൈഡ് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഫസ്റ്റ് ഓഫ് ഓൾ ഇനി അൺബോക്സ് ചെയ്ത് എന്താണ് പ്രൊഡക്റ്റ് ഒക്കെ അതിനകത്തുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് എങ്ങനെയാണ് ആ പ്രൊഡക്റ്റ് വന്നേക്കണം നമുക്ക് നോക്കാം. ഓക്കെ, ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പ്രൊഡക്റ്റൊക്കെ എങ്ങനെയാണ് അവർ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതും ആ ഒരു പാക്കിങ്ങും അവരുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. ഞാനപ്പോൾ വർക്കൗട്ടിനിടയിൽ കഴിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന BCAA ആണിത്, മസിൽ ഫാമിൻ്റെ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ പോസ്റ്റ് വർക്കൗട്ടും പ്രീ വർക്കൗട്ടിനിടെ ഞാൻ പ്രോട്ടീൻ റിക്വയർമെൻറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വേ പ്രോട്ടീനാണ് പ്രോസ്റ്റാറിൻ്റെ അൾട്ടിമേറ്റിൻ്റെ. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റും എനിക്ക് അവരുടെ ഭാഗത്തു നിന്നാണ് അയച്ചു തന്നെ കണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ബ്രൈറ്റിൻ്റെ സീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാർകോഡും QR കോഡൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റാണ് നമുക്ക് ഇന്ന് അവരുടെ ഭാഗത്തു നിന്നുള്ള കൊറിയറിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എന്ന് പറയുന്നത് തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ മാസലാമ, ടേക്ക് കെയർ.